ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എഗ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള നന്നായി വഴറ്റി കൊടുക്കണം. ഒരു ബ്രൗണിഷ് കളർ ആവുന്ന വരെ വഴറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയെന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് വലിയ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ആവശ്യത്തിന്, കുരുമുളക്, വലിയ ജീരകം, ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂൺ പേസ്റ്റാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കിയിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് വലിയ ഒരു തക്കാളി, അതുപോലെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞതും ആവശ്യമുണ്ട്. ഇത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായി വെന്ത് വരണം. നന്നായി ഉടഞ്ഞിട്ട് അതിലത്തെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ട് വെന്തിരിക്കണം. നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ സവാള തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. ഞാനിവിടെ ചെറിയ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ചെറിയൊരു സ്പൂണിൽ അര ഭാഗം ഞാൻ ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വലിയൊരു ഗ്ലാസ്സിൽ 1/4 ഭാഗം വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഞാനിവിടെ ഒരു 5 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്റർ മുറിക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സെൻറ്റർ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഓരോരോ കോഴിമുട്ട ആയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
കോഴിമുട്ട ഒന്നും ഒട്ടും ഉടയാത്ത രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് 2 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നാലേ കോഴിമുട്ടയൊക്കെ നന്നായി പിടിക്കുള്ളൂ മസാലയിൽ. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് ചൂടോട് കൂടി സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ എഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.